ഹലോ മഷുമാരെ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അടിപൊളി കിടിക്കാച്ചി വൺ പഞ്ച് മാൻ വെബ് സീരീസിൻ്റെ അടുത്തൊരു എപ്പിസോഡുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ആ ഒരു എപ്പിസോഡുകളിൽ നമ്മൾ കണ്ട ആ ഒരു കാര്യങ്ങളുടെയൊക്കെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ സൈറ്റാമ, അതായത് നമ്മുടെ വൺ പഞ്ച് മാൻ്റെ അവൻ്റെ ജീവിതവും അവൻ്റെ ജീവിത രീതിയും അവൻ്റെ പവേഴ്സ് എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ അവൻ എത്രയൊക്കെ മോൺസ്റ്റേഴ്സിനെ കൊന്നിട്ടുണ്ടെന്നും അവൻ്റെ ജീവിതം എത്രത്തോളം ബോറിംഗ് ആണെന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. ഇനി അവിടെ നമ്മളുടെ എപ്പിസോഡുകളിൽ, അതായത് ഈ ഒരു എപ്പിസോഡിലൊക്കെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവന് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടുന്നതൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതുമാത്രമല്ല, ആരായിരിക്കും ആ ഒരു ഫ്രണ്ട് എന്ന് അറിയാനും അതുപോലെ എങ്ങനെയാണ് അവർ ഫ്രണ്ട്സ് ആകുന്നതെന്നും അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല നല്ല കിടക്കാച്ച വെബ് സീരീസുകളും സിനിമകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. സോ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ് സീനായിട്ട് കാണിക്കുന്നത് നമ്മുടെ എ സിറ്റി, അതായത് നമ്മുടെ സൈറ്റാമ ജീവിക്കുന്ന ആ ഒരു സിറ്റിയാണ് കാണിക്കുന്നത്. എന്നത്തേ പോലെ നമ്മുടെ സൈറ്റാമ കഴിഞ്ഞ ആ ഒരു സ്വപ്നത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവനാകട്ടെ ആ ഒരു രാജാവിനെ, അതായത് ആ ഒരു മോൺസ്റ്റേഴ്സിൻ്റെ രാജാവിനെ കൊല്ലുകയും ഒത്തിരിയധികം മോൺസ്റ്റേഴ്സ് ആകട്ടെ ആ ഒരു മണ്ണിൻ്റെ അടിയിലേക്ക് തന്നെ പേടിച്ച് വിറച്ച് പോകുന്നതൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ സൈറ്റാമ അവൻ്റെ ആ ഒരു ബോറിംഗ് ലൈഫ് വീണ്ടും പഴയതുപോലെ തുടങ്ങുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ പുള്ളിക്കാരൻ രാവിലെ എഴുന്നേക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ചെടികളൊക്കെ നനയ്ക്കാനൊക്കെ ആയിട്ട് അവൻ ചെറിയൊരു ഡമ്മി പോലത്തെ ഒരു പാത്രം, അതായത് വെള്ളം നനയ്ക്കുന്ന ഒരു സാധനമൊക്കെ എടുത്തിട്ട് ചെടി നനയ്ക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ കയ്യിൽ ഒരു കൊതു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റാമയ്ക്ക് ആകട്ടെ ഇത്തരത്തിൽ കൊതു, പ്രാണി, അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവന് നല്ല രീതിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനത് കാണുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരികയാണ്. മാത്രവുമല്ല, ആ ഒരു കൊതു ആകട്ടെ ഇവനെ കൊല്ലാൻ, അതായത് ഇവനെങ്ങനെ വട്ടം കറിപ്പിക്കാനായിട്ട് ഇവനൊരു പണി കൊടുക്കുന്ന രീതിയിൽ അതിനെ കൊല്ലാൻ നോക്കുന്ന സമയത്ത് അതായിട്ട് ഓടി ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുകയാണ് ചെയ്യുന്നത്. അവസാനം നമ്മുടെ സൈറ്റാമയ്ക്ക് പ്രാന്തായിട്ട് അവൻ ആ ഒരു കൊതുവിൻ്റെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയും അതിനെ കൊന്നിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സൈറ്റാമയുടെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളത്. അതായത് അവൻ ചെറിയ പിള്ളേരുടെ ഒരു സ്വഭാവമാണ് അവനുള്ളത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതിൻ്റെ പിന്നാലെ തന്നെ ആ ഒരു ദിവസം മൊത്തം പോകും. കാരണം പുള്ളിക്കാരന് വേറെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സൈറ്റാമയുടെ ആ ഒരു കൊതുവിനെ കൊന്നിട്ടേ ഇനി ബാക്കി കാര്യങ്ങളുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കൊതുവിനെ കൊല്ലാനായിട്ട് ഒരു ചെറിയ പിള്ളേരുടെ പോലെ അതിനെ കൊല്ലാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് തൊട്ടടുത്ത് തന്നെയുള്ള സെഡ് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സിറ്റി കാണിക്കുകയാണ്. അവിടെ ഇപ്പോൾ എന്താ പ്രശ്നം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേയധികം കൊതുകുകളാകട്ടെ, അതായത് കുറേയധികം കൊതുകുകളുടെ വലിയൊരു ടീം തന്നെ അവിടെയുള്ള ആളുകളിനൊക്കെ അറ്റാക്ക് ചെയ്ത് അവരെ കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവിടെ നിൽക്കുന്നൊരു വ്യക്തിയാകട്ടെ ആ ഒരു കൊതുകുകളിനൊക്കെ കളിയാക്കി പറയുന്ന സമയത്ത് ആ ഒരു കൊതുകുകളുടെ ആ ഒരു ടീം മുഴുവനായിട്ടും അയാളെ അറ്റാക്ക് ചെയ്യുകയും അയാളാകട്ടെ ആ ഒരു ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ എല്ലും തോലായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ളതും അത്രത്തോളം പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൊതുകിൻ്റെ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ആ ഒരു സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈമിലാണ് അവരെ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു കൊതുകുകളെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ജെനോസ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു സൂപ്പർ ഹീറോ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സൂപ്പർ ഹീറോയിൻ്റെ പവേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാകട്ടെ ഒരു സൈബോർഗാണ്. സൈബോർഗ് എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. സൈബോർഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി, അതായത് പകുതി മുഴുക്കാലും ഈ ഒരു റോബോട്ടിക് പവേഴ്സ് കൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതായത് ആക്ച്വലി അതൊരു റോബോട്ട് തന്നെയാണ്, എന്നാൽ മനുഷ്യൻ്റെ പോലെ മനസ്സിലാക്കാനും സെൻസ് ചെയ്യാനും ചിന്തിക്കാനൊക്കെയുള്ള കഴിവുകളുള്ള ഒരു പ്രത്യേകതരം റോബോട്ടിനെയാണ് സൈബോർഗ് എന്ന് പറയുന്നത്. അതൊരു പകുതി മനുഷ്യനും പകുതി റോബോട്ട് എന്നും പറയാം. അതായത് യന്ത്ര മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സൈബോർഗ്. അതായത് ഇപ്പോൾ നമ്മുടെ ജെനോസിനെ അത്തരത്തിലുള്ള ഒരു സൈബോർഗ് ആയതുകൊണ്ട് തന്നെ അവനാണ് ഈ ഒരു കൊതുകിൻ്റെ ഈ ഒരു ടീമിനെ, അതായത് ഈ ഒരു ടീമിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്നത്. അങ്ങനെ അവിടേക്ക് അവൻ വരുന്ന സമയത്ത് അതിലാകട്ടെ ഈ ഒരു കൊതുകിലെ അതിൻ്റെ തന്നെ പ്രിൻസസ് ആയിട്ടുള്ള ആ ഒരു ടീമിനെ നയിക്കുന്ന കൊതുകിൻ്റെ രാജ്ഞിനെ അവൻ കാണുകയാണ്. അവളാകട്ടെ, അവളാണ് ആ ഒരു ടീമിൻ്റെ മെയിൻ വില്ലത്തി എന്ന് പറയുന്നത്. അവളാകട്ടെ നമ്മുടെ ജെനോസിനോട് വഴിയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പറയുകയാണ്. കാരണം ഈ ഒരു കൊതുകുകൾക്ക് മനുഷ്യന്മാരനെ മാത്രമാണ് അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു റോബോട്ടിക്സിനൊന്നും അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു യന്ത്രത്തിനൊന്നും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അവനോട് അവിടെ നിന്ന് മര്യാദയ്ക്ക് പൊക്കോളായിട്ട് പറയുകയാണ്. അവർ ഈ ഒരു സിറ്റി മുഴുവനായിട്ടും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് അവരെ പേടിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ജെനോസ് ആകട്ടെ അവൻ ഇതൊന്നും കേട്ടിട്ട് യാതൊരു പേടിയുമില്ല. അവനാകട്ടെ ആ ഒരു സിറ്റിയെ രക്ഷിക്കാനായിട്ട് ആ ഒരു കൊതുകുകളിനൊക്കെ അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവൻ്റെ ഈ ഒരു കയ്യിൽ നിന്നും, അതായത് അവൻ്റെ ആ റോബോട്ടിക് ഹാൻഡ്സിൽ നിന്നും ഇത്തരത്തിൽ നമ്മുടെ അയൺമാൻ്റെ ആ ഒരു പവേഴ്സൊക്കെ ഉള്ള പോലെ തന്നെ പ്രത്യേക
തരത്തിലുള്ള ഒരു തീയും അതുപോലെ തന്നെ പ്രത്യേക തരത്തിലുള്ള ഒരു പവർ സോഴ്സൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു പവേഴ്സ് ഉപയോഗിച്ചിട്ട് അവൻ ആ ഒരു കൊതുകുകളെ എല്ലാം തന്നെ കത്തിച്ചാമ്പലാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ സൈറ്റാമയാകട്ടെ, അവൻ ആ ഒരു കൊതുകിൻ്റെ പിന്നാലെ ഓടി ഓടി ഇപ്പോൾ ഹിറ്റൊക്കെ എടുത്തിട്ടാണ്, അതായത് കൊതുകിനെ കൊല്ലുന്ന ആ ഒരു സ്പ്രേയൊക്കെ അടിച്ചിട്ടാണ് ഇപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ ഓടുന്നത്. പുള്ളിക്കാരൻ ഓടി ഓടിയിട്ട് ഈ ഒരു സെറ്റ് സിറ്റി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയുള്ള ആ ഒരു സിറ്റിയിലേക്ക്, അതായത് ഇപ്പോൾ ഈ ഒരു ഫൈറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ട് നമ്മുടെ സൈറ്റാമയായിട്ട് നമ്മുടെ ജനോസിനെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജനോസ് ഈ ഒരു ടൈമിൽ ആ ഒരു കൊതുകിൻ്റെ ആ ഒരു ആജ്ഞിനെയായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ ആ ഒരു സിറ്റി മുഴുവനായിട്ട് തീ പിടിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു തീപിടുത്തത്തിൻ്റെ ഇടയിൽ നമ്മുടെ സൈറ്റാമ ഉള്ളതുകൊണ്ട് തന്നെ അവൻ്റെ ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ആ ഒരു തീയിൽപ്പെട്ടിട്ട് മുഴുവനും കത്തിച്ചാമ്പലാവുകയാണ്. ഇപ്പോൾ പുള്ളിക്കാരനായിട്ട് അഴിച്ചിട്ടിട്ട്, അതായത് നഗ്നനായിട്ടാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പുള്ളിക്കാരനായിട്ട് ഒരു നാണവും കൂടാതെ കൂസലും ഇല്ലാതെയാണ് അവിടെ നിൽക്കുന്നത്. ആ ഒരു കൊതുകിനെ കൊന്നിട്ടുള്ള ആ ഒരു സന്തോഷത്തിലാണ് പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നത്. ഈ ഒരു ടൈമിൽ ആ ഒരു കൊതുകിൻ്റെ രാജ്ഞിയാകട്ടെ, ആ ഒരു വില്ലത്തിയാകട്ടെ, അവരുടെ ടീമിലുള്ള എല്ലാ കൊതുകുകളെയും നമ്മുടെ ജീനോസ് കൊന്നതുകൊണ്ട് തന്നെ പ്രതികാര ദാഹിയായിട്ട് നമ്മുടെ ജീനോസിൻ്റെ ബോഡി മുഴുവനായിട്ടും അവളുടെ മൂർച്ചയേറി അവളുടെ കൈകൾ ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജനോസ് ആകട്ടെ അവൻ മരണം മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ സൈറ്റാമ അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇവർ രണ്ടുപേരും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. സൈറ്റാമയാകട്ടെ കൂളായിട്ട് വന്നിട്ട് നല്ല രീതിയിൽ ആ ഒരു കൊതുകിൻ്റെ രാജ്ഞിയുടെ മുഖത്തേക്ക് ചെകിള നോക്കിയിട്ട് ഒരു കാച്ചങ്ങോട്ട് കൊടുക്കുകയാണ്, ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഒറ്റ സ്നാപ്പിൽ പുള്ളിക്കാരിയുടെ കഥ അവിടെ വെച്ച് തന്നെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റാമയുടെ ഈ ഒരു അമേസിംഗ് ആയിട്ടുള്ള പവറുകൾ കണ്ടപ്പോൾ നമ്മുടെ ജനോസ് ആകട്ടെ ഞെട്ടിപ്പോവുകയാണ്. നമ്മുടെ ജനോസ് ആകട്ടെ തൻ്റെ ഒരു ശിഷ്യനായിക്കോട്ടെ എന്നൊക്കെ നമ്മുടെ സൈറ്റാമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നാൽ സൈറ്റാമയായിട്ട് കൊച്ചു ചെക്കൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും അവന് മൈൻഡ് ചെയ്യാതെ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജനോസ് ആകട്ടെ നമ്മുടെ സൈറ്റാമനെ വിട്ട് കളയുന്നില്ല. അതായത് നമ്മുടെ സൈറ്റാമയുടെ ഈ ഒരു പവേഴ്സ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ജനോസിന് നല്ല രീതിയിൽ തന്നെ അവൻ്റെ ഒരു ആരാധകനായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജനോസ് അവൻ്റെ ബോഡി ഇപ്പോൾ പഴയതുപോലെ അവൻ റീഫിറ്റൊക്കെ ചെയ്തിട്ട് നമ്മുടെ സൈറ്റാമയുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ സൈറ്റാമേനെ അകത്തേക്ക് വെയിറ്റാനൊക്കെയിട്ട് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സൈറ്റാമയായിട്ട് പാവൻ ചെക്കനെന്നൊക്കെ വിചാരിച്ച് നമ്മുടെ ജനോസിൻ്റെ അകത്ത് വെയിറ്റ് ഇരുത്തി അവൻ്റെ സ്റ്റോറിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജനോസ് ആകട്ടെ അവൻ്റെ ഈ ഒരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളും അവൻ എങ്ങനെയാണ് ഈ ഒരു സൈബോർഗ് ആയതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സൈറ്റാമോട് പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ സൈറ്റാമയ്ക്ക് നല്ല രീതിയിൽ വിഷമമൊക്കെയാകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ഹൗസ് ഓഫ് ഡ്രാഗൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നും ഒരു പ്രത്യേക മെസ്സേജുമായിട്ട് രണ്ട് മോൺസ്റ്റേഴ്സ് അവിടേക്ക് വരികയാണ്. ആ ഒരു മോൺസ്റ്റേഴ്സ് അത്ര അക്രമകാരികളൊന്നുമല്ല. ആക്ച്വലി ആ ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ആ രണ്ട് മോൺസ്റ്റേഴ്സ് അവിടേക്ക് വരുന്നത്. എന്നാൽ ആ ഒരു രണ്ട് മോൺസ്റ്റേഴ്സിനെയും മറ്റു പല മോൺസ്റ്റേഴ്സ് അവിടേക്ക് വന്നിട്ട് ആക്രമിച്ച് കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആരാണെന്ന് നോക്കിക്കഴിഞ്ഞുകഴിഞ്ഞാൽ ഒരു സിംഹത്തിൻ്റെ തലയൊക്കെയുള്ള വലിയൊരു മോൺസ്റ്ററും അതുപോലെ തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള സ്യൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേക ഗൊറില്ല. ആ ഗൊറില്ലയുടെ പേര് ആമേഡ് ഗൊറില്ല എന്നാണ്. കാരണം ഇത്തരത്തിലുള്ള മെറ്റാലിക് ഷീൽഡൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേക ഗൊറില്ല ആയതുകൊണ്ടാണ് അവന് ആർമേഡ് ഗൊറില്ല എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഈ ഒരു കീരി പോലെയുള്ള ഒരു പ്രത്യേക മോൺസ്റ്റർ കൂടി ഇവരെ അറ്റാക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ സൈറ്റാം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു കീരി പോലെയുള്ള ആ ഒരു സംഭവമായിട്ട് ആ ഒരു മോൺസ്റ്റർ ആയിട്ട് നമ്മുടെ സൈറ്റാമിനെ മണ്ണിൻ്റെ അടിയിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. മാത്രവുമല്ല നമ്മുടെ സൈറ്റാമയുടെ തല മാത്രമാണ് ഇപ്പോൾ പുറത്ത് ഉള്ളത്. ആ ഒരു ടൈമിൽ നമ്മുടെ സൈറ്റാമേനെ ഈ ഒരു സിംഹരാജാവും അതുപോലെ തന്നെ ഈ ഒരു കീരിയും കൂടി ഭീഷണിപ്പെടുത്തി അവനെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതേ ടൈമിൽ നമ്മുടെ ജീനോസ് ആയിട്ട് ആ ഒരു ആർമേഡ് ഗൊറില്ല, അതായത് നമ്മുടെ ആ ഒരു മെറ്റാലിക് ഷീൽഡൊക്കെ ധരിച്ചു വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഗൊറില്ലേനായിട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇവരുടെ ഈ ഒരു വർത്തമാനമൊക്കെ, അതായത് ഈ ഒരു സിംഹരാജാവിനെയും അതുപോലെ തന്നെ ആ ഒരു കീരിയുടെയൊക്കെ ഡയലോഗോടെയൊക്കെ കേട്ടിട്ട് മടുപ്പോ നമ്മുടെ ഈ ഒരു സൈറ്റാമയായിട്ട് അവരുടെ ഡയലോഗോടെയൊക്കെ കഴിഞ്ഞപ്പോൾ മടുത്തിട്ട് അവനാകട്ടെ അവർ കൂളായിട്ട് മണ്ണിൻ്റെ അടിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഒറ്റ പഞ്ചിൽ ആ ഒരു സിംഹരാജാവിൻ്റെ കഥ അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര നേരം ഡയലോഗ് അടിച്ചിരുന്ന ആ ഒരു സിംഹരാജാവ് അവിടെ ചത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ഈ ഒരു കീരിയായിട്ട് അവൻ പേടിച്ച് മണ്ണിൻ്റെ അടിയിൽ തന്നെ ഓടിപ്പോകാനൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ സൈറ്റാമ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ ആ ഒരു മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ട് ആ ഒരു കീരിയെയും അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ ടൈമിൽ നമ്മുടെ ജനോസും അതുപോലെ തന്നെ ആ ഒരു ആർമേഡ് ഗൊറില്ലയും തമ്മിൽ നല്ല രീതിയിൽ ഫൈറ്റൊക്കെ നടക്കുകയാണ്. അവസാനം നമ്മുടെ ജനോസ് ആകട്ടെ അവൻ്റെ സ്കിൽസൊക്കെ വെച്ചിട്ട് അവസാനം ആ ഒരു ഗൊറില്ലയെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചതിന് ശേഷം അതിനെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ ഒരു
സൈറ്റാമയായിട്ട് അവൻ നമ്മുടെ ആ ഒരു സിംഹത്തിൻ്റെ അതിൽ നേരത്തെ അവൻ കൊന്നിട്ടുണ്ടായിരുന്ന ആ സിംഹത്തിൻ്റെ കണ്ണൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ഗുരുലയായിട്ട് എൻ്റെ കൂടെ വന്നിട്ടുള്ള നിങ്ങളെ രണ്ടുപേരും കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച് നിൽക്കുകയാണ്. ആ ഒരു ടൈമിലാണ് നമ്മുടെ സൈറ്റാമ ആ ഒരു കണ്ണുമായിട്ട് വരുന്നത്. ഇത് കാണുന്ന സമയത്ത് ആ ഒരു ഗുരുല പേടിച്ച് പോയിട്ട് എന്നെ ഒന്നും ചെയ്യില്ല സാറുമാരെ എന്നെ വെറുതെ വിടണമെന്നൊക്കെ പറയുകയാണ്. എന്നാൽ നമ്മുടെ ജീനോസ് ആകട്ടെ അവിടെ വെച്ച് തന്നെ ആ ഒരു ഗുരുലയുടെ കഥ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തിലായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആക്ച്വലി അവർ ആ ഒരു മെസ്സേജ് കൊണ്ടുവന്നത്, അതുമാത്രമല്ല ആരാണ് അവരെ അറ്റാക്ക് ചെയ്തത്, ഇവരെവിടെ നിന്നാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിലാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ടവരാകട്ടെ, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല മറ്റുള്ള കൂട്ടുകാരിലേക്കും എത്തിച്ചാൽ മാത്രമേ ഇതുപോലെയുള്ള നല്ല നല്ല എപ്പിസോഡുകൾ മറ്റുള്ളവർക്കും അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടിക്കാച്ച എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.